ആയുധധാരികളായ കേന്ദ്രസേന അംഗങ്ങളെ കണ്ട് നാട്ടുകാർ അമ്പരന്നെങ്കിലും വിവരമറിഞ്ഞതോടെ അമ്പരപ്പ് ആവേശത്തിന് വഴിമാറി. കൂറ്റനാട് സെന്റർ, കൂനമൂച്ചി സെന്റർ എന്നിവിടങ്ങളിൽ കേന്ദ്രസേന റൂട്ട് മാർച്ച് നടത്തി. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കേന്ദ്രസേനയുടെ ഭാഗമായ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് റൂട്ട് മാർച്ച് നടത്തിയത്. RPF 105 ബറ്റാലിയൻ നേതൃത്വത്തിലുള്ള 36 അംഗ പ്ലാറ്റൂൺ ആണ് മേഖലയിലെ 2 സെന്ററുകളിലായി മാർച്ച് നടത്തിയത്. മത സാമുദായിക സ്പർദ്ധകളും രാഷ്ട്രീയ സംഘർഷ സാധ്യത ഏറിയതുമായ പ്രദേശങ്ങളിൽ നിയമവ്യവസ്ഥ ഉറപ്പുവരുത്തുക, പൊതുജനങ്ങളുടെ ഭീതി അകറ്റി ഭയം വേണ്ട ഞങ്ങളുണ്ട് എന്ന ലക്ഷ്യവുമായാണ് സായുധ സേനകൾ റൂട്ട് മാർച്ച് നടത്താറുള്ളത്. കാലത്ത് ആയുധധാരികളായ കേന്ദ്രസേന അംഗങ്ങളെ കണ്ട് നാട്ടുകാർ അമ്പരന്നെങ്കിലും വിവരമറിഞ്ഞതോടെ റൂട്ട് മാർച്ച് നാട്ടുകാരിൽ ആവേശമായി. ചാലശ്ശേരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സതീഷ് കുമാർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. ക്രൈസ്തവ ദേവാലയത്തിന്റെ മണിഗോപുരമായ ഇറ്റാലിയൻ പിസാ ഗോപുരം സൂപ്പറാണെങ്കിൽ, 4 കാൽമുട്ടുകളിൽ 4 സ്തൂപങ്ങളാൽ തീർത്ത മാർസൽ പണിതുയർത്തിയ പാരീസിന്റെ ഈഫൽ ഗോപുരം സൂപ്പറാണെങ്കിൽ, നൈൽ നദിയുടെ തീരത്ത് ത്രികോണാകൃതിയിൽ ഈജിപ്തിന്റെ ചരിത്രം വിളിച്ചോതി നിൽക്കുന്ന കിസാ പിരമിഡുകൾ സൂപ്പറാണെങ്കിൽ, ഷാജഹാൻ മുന്താസിനായി ഉസ്താദ് ഈസയുടെ കരങ്ങളാൽ നിർമ്മിച്ച ആ വെണ്ണക്കൽ കൊട്ടാരം താജ്മഹൽ സൂപ്പറാണെങ്കിൽ, മറ്റൊരു സൂപ്പർ അത്ഭുതം കൂടി ിൽ പിറവിയെടുക്കുന്നു. അതെ, മാനുക്കാസ് ഗോൾഡൻ ഡയമണ്ട്സ്, മാനുക്കാസ് ബിൽഡിംഗ്, റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.